അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കിവിടെ അമേരിക്കയിൽ എല്ലാ വർഷവും ഉള്ള ഒരു പരിപാടിയാണ് ഈ ഹാലോവീൻ്റെ. ഒക്ടോബർ 31 അതിൻ്റെ ദിവസമേ. അപ്പം ഇവിടെ ഏകദേശം ആൾക്കാരൊക്കെ അതിന് ഭയങ്കര സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഇവിടെ വീട്ടിൽ ഭയങ്കര അലങ്കാരവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ നടക്കാൻ ഞാൻ ഇറങ്ങിയ സമയത്ത് ഈ അലങ്കാരം കണ്ടപ്പം അതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി. അത് അടുത്തോട്ട് ഞാൻ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിതൊന്നും നിങ്ങൾക്കിപ്പോഴേ ദൂരേന്നേ കാണാം. ഭയങ്കര പരിപാടിയൊക്കെ അവിടെ എന്ന് പറഞ്ഞാൽ ഈ ഹാലോവീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ മൊത്തം ചെകുത്താൻ്റെ ഒരു ദിവസമാണ്. അപ്പോൾ ചെകുത്താൻ്റെ ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളീ കാണാൻ പോകുന്നത്. അതിപ്പോൾ എല്ലാ വീടുകളിലും ഒന്നുമില്ല. ഞാൻ നോക്കിയിടത്തോളം ഇവിടെ ഈ ഒരു വീട്ടിൽ മാത്രമാണ് ഇങ്ങനത്തെ ഈ സംഭവം കാണുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. ഇത് ന്യൂയോർക്കിലെ ഒരു കാഴ്ചയാണ്. മൊത്തം സ്കെലിറ്റൻ സിസ്റ്റമാണ് എൻ്റെ ഫ്രണ്ടിൽ അവർ വെച്ചേക്കുന്നത്. കണ്ടില്ലേ? ഒരു വണ്ടി നിൽക്കുന്നുണ്ട്, നമുക്ക് മറിയുന്നു. എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം. എനിക്കൊന്നാരും കയറാതിരിക്കാൻ വേണ്ടി ഒരു വണ്ടി വെച്ച് ബ്ലോക്ക് ചെയ്തേക്കുന്നതാണ്. കണ്ടില്ലേ? ഹാപ്പി ഹാലോവീൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ചെകുത്താൻ സ്കെലിറ്റൻ സിസ്റ്റമൊക്കെ നിൽക്കുന്നുണ്ടല്ലേ? ഇവിടെ എല്ലാം ഉണ്ട്. അവർ ഭയങ്കര കാര്യമായിട്ടൊക്കെ വെച്ചേക്കുന്നത്. രണ്ട് മേളിലൊരെണ്ണം പറന്ന് നിൽക്കുന്നു. ഒരു സ്പൈഡറിൻ്റെ കണ്ടോ ആ സൈഡിൽ? രണ്ടൊരാൾ ബീപ്പയ്ക്കകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. മൊത്തം ലൈറ്റിംഗ് സിസ്റ്റമാണ് ഇവിടെ വെച്ചേക്കുന്നത്. വല്ലാത്തൊരു കാഴ്ചയാണ്. അപ്പോൾ ഇതായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. നമ്മൾ അവിടെ നിന്നേച്ച് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് അവർ ഏതാണ്ട് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ചയെ. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ കാണാം.